ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നെൽസൺ വ്ലോഗ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു USB കാർഡിൻ്റെ ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൽ USB, അതായത് ഓൺബോർഡ് USB കണക്ഷൻസ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഒരു PCI കാർഡിൻ്റെ ആ ഒരു സ്ലോട്ടിൽ വയ്ക്കാവുന്ന ഒരു എക്സ്റ്റൻഷനാണിത്. ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമുക്ക് സാധാരണയായിട്ട് ഇതിപ്പോൾ PS2ൻ്റെ 2 പോർട്ടുകളാണ്. ഇതിൽ 4 പോർട്ടേ ഉള്ളൂ USB. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു PCI സ്ലോട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതിനായിട്ട് വരുന്ന ഒരു കണക്ഷൻ ഇതാണ് ഇത് വരുന്നത്. അല്ല, ഇത് നമുക്ക് ഈ പോർട്ടിൽ നമുക്ക് കണക്ട് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഈ ഒരു പോർട്ട്, ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ USB എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഇത് കാണുന്നുണ്ടാവും. നമുക്ക് ആ ബ്ലൂ കളർ കണ്ടില്ലേ, ഇതിൽ നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു മെറ്റീരിയൽ പാർട്സ് റിമൂവ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതാണ് കേബിൾ വരുന്നത്. ഇത് നമ്മൾ ഓൺ ബോർഡ് നമ്മൾ കണക്ട് ചെയ്യും. ഇത് നമ്മൾ ബോർഡിൻ്റെ, അതായത് CPൻ്റെ ബാക്ക് വശത്തേക്ക് വരാവുന്ന രീതിയിൽ ആ പാനൽ, ടെമ്പററി പാനൽ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഇൻസെർട്ട് ചെയ്തത്. ഈ ഒരു പാനൽ റിമൂവ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത് ഒടിച്ചെടുക്കുമ്പോൾ ബോർഡ് സ്ക്രാച്ച് ആവാതെ നോക്കണം. അഡീഷണൽ ഇത് USB 2.0 ആണ് വരുന്നത്. അപ്പോൾ അഡീഷണലായിട്ട് 2 പോർട്ട് കൂടി നമുക്ക് വന്നു. ഇനി നമുക്കിവിടെ സ്ക്രൂ ചെയ്തിട്ട് ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്യാം. അപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് 2 പോർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ടോട്ടൽ നമുക്കിവിടെ 6 പോർട്ടാണ് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ബോർഡുകളിൽ, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ബോർഡുകളിൽ ഈ ഒരു പോർഷൻ, അതായത് ഇത് ഉണ്ടാവില്ല. 2-in-1 ആയിരിക്കും. അതായത് കീബോർഡോ മൗസോ രണ്ടും കൂടി ഒരെണ്ണത്തിൽ കണക്ട് ചെയ്താൽ ഡിറ്റക്ട് ചെയ്യാവുന്ന രീതിയിലായിരിക്കും. ഇതിപ്പോൾ 2 സെപ്പറേറ്റ് ആണ്. പിന്നെ 4 USB നമ്മൾ അഡീഷണൽ ആയിട്ട് 2 കൂടി വെച്ചു. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഇത് നമുക്ക് ആമസോണിൽ നിന്ന് ഇത് നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ അഡീഷണലായിട്ട് കണക്ട് ചെയ്യുന്നത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് 2 പോർട്ടാണ് നമുക്ക് കിട്ടിയത്. ടോട്ടൽ ഇപ്പോൾ നമുക്ക് 6 പോർട്ടായി. പിന്നെ ഇപ്പോഴത്തെ ഹൈ എൻഡ് ബോർഡുകളിലൊക്കെ ഈ PS2ൻ്റെ കണക്ടർ മാറിയിട്ട് നമുക്ക് USB വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരെണ്ണേ വരുള്ളൂ, 2-in-1 ആയിട്ട് ഒരെണ്ണേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ടോട്ടൽ 6 അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് കണക്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ആ USB പോർട്ടിൽ കണക്ട് ചെയ്യുക, ഇവിടുത്തെ ഈ പ്ലേറ്റ് റിമൂവ് ചെയ്തിട്ട് അതിന് പകരം ഇത് കണക്ട് ചെയ്യുക. അത്രയ്ക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു കേബിളിന് നമുക്ക് ആമസോണിൽ ലഭ്യമാണ്. അതൊരു 215-250 ആ റേഞ്ചേ വരുന്നുള്ളൂ. ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇന്ന്. ഒരെണ്ണം റീകണക്ട് ചെയ്യാനായിട്ട് വന്നപ്പോൾ ഞാനത് വീഡിയോ എടുത്തെന്ന് മാത്രം. താങ്ക് യു.